വളരെ യാദൃശികമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ കൊറോണ കൊണ്ടെത്തിക്കുന്നത്. അതുപോലൊരു യാദൃശികമായൊരു വിസിറ്റാണ് ഈ ദുബായിലേക്ക് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. RT-PCR ചെയ്യാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. കടലിലെ ഉപ്പ് വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിനും അതുപോലെ അണുക്കളൊക്കെ ചാവാൻ നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വിശ്വസിക്കുന്ന ആളാണ് ഞാനും. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഒന്ന് കടലിൽ കുളിച്ച് കയറാമെന്ന് കരുതി ഞങ്ങൾ താമസിക്കുന്ന തൊട്ടടുത്തുള്ള മംസാർ ബീച്ചിലേക്ക് കുട്ടിമാമൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഒരുപാട് കാലത്ത് ശേഷമാണ് നമ്മൾ ദുബായിൽ വീണ്ടും വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പുറം കാഴ്ചയും കണ്ട് ഞങ്ങൾ മെല്ലെ ബീച്ചിലെത്തി. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. പിള്ളേർ സംഘമൊക്കെ ആയിട്ട് എല്ലാവരുടെ കയ്യിലും ഓരോ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ബീച്ചിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുടുംബത്തിൻ്റെ ഒപ്പം ഇരുന്ന് കുറച്ചു നേരം വർത്താനം പറഞ്ഞ് കുട്ടിമാമൻ്റെ നേതൃത്വത്തിൽ കുട്ടിപ്പട്ടാളങ്ങൾ കടലിലേക്ക് മെല്ലെ ഇറങ്ങി. അങ്ങനെ ഒരുപാട് കാലത്തെ ആദമിൻ്റെ ആഗ്രഹമായിരുന്നു ഒരു സ്റ്റാർ ഫിഷിനെ നേരിട്ട് കാണണം. ആ ആഗ്രഹം അങ്ങനെ നിറവേറി. അതിനേറ്റ് കുറേ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്തു. പുള്ളി ഓക്കെ മാറി നോ പ്രോബ്ലം. ലൈഫ് ഗാർഡിൻ്റെ ബോർഡർ കടന്നപ്പോൾ അവന്മാർ തുരത്തി വിട്ടു. മാമനോടൊന്നും തോന്നല്ലേ കുളിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഓടി. മാമൻ്റെ മോൻ അഹമ്മദ് ഒരു സ്റ്റാർ ഫിഷിനെ കഴുകി വൃത്തിയാക്കി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. ടോയ് സ്റ്റാർ ഫിഷ് പോലെയല്ല ഒറിജിനൽ സ്റ്റാർ ഫിഷ് എന്ന് മനസ്സിലാക്കി ആദമ കിടന്ന് കരയാൻ തുടങ്ങി. കാരണം അതിന് മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബുദ്ധി ഉറക്കാത്തതുകൊണ്ട് ഹാറൂൺ അത് കൈ പിടിച്ച് കളിക്കാൻ തുടങ്ങി. ഇതൊന്നാണോ പിടിച്ചിട്ട് മതിട്ടോ ണ്ടോ മടിയൊക്കെ മാറ്റി അവസാനം ഞാനും കടലിൽ ചാടി. കൂടെ ക്യാമറയും ചാടി. അങ്ങോട്ട് പോയിട്ടോ നീന്തലൊക്കെ പോട്ടെ. അങ്ങോട്ട് പോ. ഒപ്പം നോട്ടോ. ഇതിൻ്റെ ഒപ്പം നോക്കും. റെഡി ഇതിക്ക് നോക്കി എന്താവും. ആദമിൻ്റെ വാപ്പാനെ നീന്തക്കം പഠിപ്പിച്ച ആശാനാണ് നമ്മുടെ കുട്ടിമാമൻ. അപ്പം പിന്നെ കുട്ടിമാമൻ തന്നെ നീന്തക്കം പഠിപ്പിച്ചോട്ടെ എന്ന് കരുതി ആദമിനെ ആ കൈകളിൽ ഏൽപ്പിച്ചു. പക്ഷെ എല്ലാവരെ പോലെ അല്ലെങ്കിൽ എന്നെപ്പോലെ അവനും വെള്ളത്തിൽ ആദ്യം ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ തെളിഞ്ഞും ഒളിഞ്ഞൊക്കെ കണ്ടു. അലറി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അതാണത്. എല്ലാം ശരിയായിക്കോളും. അധികം ലേറ്റ് ആവാണ്ട് ഞങ്ങൾ ഒരു ചായയും കുടിച്ച് ബീച്ചിൽ നിന്ന് മെല്ലെ സ്കൂട്ടായി. ഇനി നമ്മൾ പോകാൻ പോകുന്നത്
നമ്മുടെ ഏറ്റവും ഫേമസ് ആയ ബുർജ് ഖലീഫയുടെ താഴെയുള്ള വാട്ടർ ഫൗണ്ടൻ. അപ്പം നിങ്ങൾക്ക് തോന്നും അതൊരു സംഭവമാണോ? അതൊരു സംഭവമാണ്. രാത്രികാലങ്ങളിൽ ദുബായിലൂടെയുള്ള യാത്ര അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. കൂറ്റൻ ബിൽഡിങ്ങുകളും കളർഫുൾ ലൈറ്റ്സും, നിരത്തുകളിലാണെങ്കിലോ ലക്ഷറി കാറുകളും. ശരിക്കും എന്താണ് ലക്ഷറി എന്നുള്ളത് നമ്മൾ ദുബായിലൂടെ വന്ന് യാത്ര ചെയ്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിള്ളേരെ അക്വേറിയം ഒന്ന് കാണിക്കണം, അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൈൻ ഒന്ന് കാണിക്കണം. ഇതാണ് നമ്മുടെ ഈ യാത്രയുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ മുന്നോട്ട് ചലിച്ചു. പോണ വഴിക്ക് നമ്മുടെ ബുറാക്കേട്ടൻ്റെ കടയും കണ്ടു. അക്വേറിയം എന്ന് പറയുന്ന സ്രാവും തെരണ്ടിയും അതുപോലെയുള്ള കുറേ കടൽ മീനുകളെ കണ്ടു. മോശമില്ലാത്ത ഒരു കളക്ഷൻ, കടലിലെ കളക്ഷൻ ഫിഷിൻ്റെ, അത് ഞങ്ങൾക്ക് ഈ അക്വേറിയത്തിൽ കാണാൻ കഴിഞ്ഞു. മോളിലെ മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റയും കൊടുത്ത് ഞങ്ങൾ വാട്ടർ ഫൗണ്ടൈൻ കാണാൻ വേണ്ടി പുറത്തിറങ്ങി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൂപ്പർ കാറുകൾ സാധാരണ നേരത്തിൽ ചീറിപ്പാഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലമാണ് ദുബായ്. Race car? Yeah. Race on. ആദമിൻ്റെ കൗതുകം കണ്ട് കാറിൻ്റെ ഓണർ വണ്ടിയുടെ ഹുഡ് തുറന്ന് എൻജിനും അതുപോലെ റിമോട്ടിൽ സ്റ്റാർട്ടാക്കിയിട്ട് അതിൻ്റെ സൗണ്ടും എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
അങ്ങനെ കാറിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഫൗണ്ടൈൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നോട്ട് നടന്നു. എത്ര കണ്ടാലും മടുക്കില്ല, അങ്ങനത്തെ ഒരു സെറ്റിങ്ങാണ് അവിടെ ഉള്ളത്. ഭയങ്കര ഒരു എന്താ പറയുക, വല്ലാത്തൊരു ആകർഷണമാണ്. ലൈറ്റ്സ് കൊണ്ടും അതുപോലെ ബുർജ് ഖലീഫയുടെ ഈ താഴത്തുള്ള വാട്ടർ ഫൗണ്ടൈൻ ആയാലും മ്യൂസിക് ആണെങ്കിലും ആളുകളും ബഹളങ്ങളും ഒരു പ്രത്യേക ഒരു വൈബാണ്. വൈകിട്ട് 6 മണിക്ക് ശേഷം 30 മിനിറ്റ് ഇടവേളകൾ കഴിഞ്ഞിട്ട് ഓരോരോ വാട്ടർ ഷോ ഉണ്ടായിരിക്കും. വാട്ടർ ഫൗണ്ടൈന് നമുക്ക് ആ ലേക്കിൽ തന്നെ ഇരുന്ന് ബോട്ടിൽ കാണാനുള്ള സൗകര്യമുണ്ട്. അത് മുൻകൂട്ടിയിട്ട് നമ്മൾ അങ്ങനെ വാട്ടർ ടാക്സി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യേണ്ടതാണ്. അതിനൊരു ടിക്കറ്റും ചാർജൊക്കെ ഉണ്ട്. കുട്ടികളെ കൊണ്ട് വാട്ടർ ഫൗണ്ടൈൻ്റെ മുന്നിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കും. കാരണം വഴിയോരങ്ങളിൽ ഐസ്ക്രീമും കച്ചവടക്കാരുടെ ഒരു വലയം തന്നെ ഉണ്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ കുറച്ച് പാടുപെട്ടു. Like this no more. Most my life's been waging war till I found peace. I could have swore what she did shook me. നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ അക്വേറിയം കണ്ടു, വാട്ടർ ഫൗണ്ടൈനും കണ്ടു. പോരാത്തതിന് ബോണസ് കാഴ്ചകൾ വേറെയും. കുട്ടികൾ ഹാപ്പിയാണ്. എല്ലായ്പ്പോഴും പറഞ്ഞ പോലെ കുട്ടികൾ ഹാപ്പിയായാൽ നമ്മളും ഹാപ്പിയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി. ഇനി കുട്ടിമാവൻ്റെ വക ഡിന്നർ അല്ലേ മാമ? Please subscribe. Put your white light.